Sharamikira halabiya la burakala. Sharamikia harabila mulakara makurabiya la makurabiya la makura lambiya lambiya lambiya. എന്റെ വാത്സല്യഭാജനങ്ങളെ, എന്റെ വാത്സല്യഭാജനങ്ങളെ, എന്റെ വിസ്മയനീയമായ ജ്ഞാനവും എന്റെ വചനങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ദൈവിക രഹസ്യങ്ങളും നിങ്ങൾക്കായി ഞാനിതാ തുറന്നിരിക്കുന്നു. എന്റെ വചനങ്ങൾ പഠിക്കുമ്പോൾ, എന്റെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കും. അത് വിസ്മരണീയമായ ജ്ഞാനമാണ് ആ പ്രകാശം. അത് നിങ്ങൾക്ക് ഞാൻ നൽകിയിരിക്കുന്നു. എന്നാൽ നിങ്ങൾ അതിനുവേണ്ടി സമയം കണ്ടെത്തണം. നിങ്ങൾ ഈ ലോകത്തിന്റെ കാര്യങ്ങളിൽ വ്യാപൃത ചിത്തരായാൽ മാത്രം പോരാ. അതിനേക്കാൾ ഉപരിയായി ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്താൻ ശുഷ്കാന്തിയോടെ, ദാഹത്തോടെ, ത്യാഗത്തോടെ നിങ്ങൾ പരിശ്രമിക്കണം. അതിനുവേണ്ട ദാഹം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ നിങ്ങൾക്കാണ്, നിങ്ങൾക്കാണ് ഞാൻ നൽകിയിരിക്കുന്നത്. അത് നിങ്ങളുടെ ആത്മാവിൽ ഞാൻ നൽകിയിട്ടുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി തപസിരിക്കണം. നിങ്ങൾ അതിനുവേണ്ടി എന്നോടൊപ്പം തപസിരിക്കണം. നിങ്ങൾ കൂടുതൽ ദാഹത്തോടെ അതിനുവേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് വിരിഞ്ഞു വരും. അതൊരു പൂ വിരിയുന്ന പോലെ വിരിഞ്ഞു വരും. അങ്ങനെ ആ പൂ വിരിയുമ്പോൾ അതിൻ്റെ മനോഹാരിതയും അതിൻ്റെ സൗരഭ്യവും കണ്ട് നിങ്ങൾ ആനന്ദിക്കും. ഓരോ വചനത്തിൻ്റെ അകത്തും ക്രിസ്തുവിൻ്റെ, ദൈവരാജ്യത്തിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ സൗരഭ്യമുണ്ട്. ആ സൗരഭ്യം യഥാർത്ഥമായിട്ട് തന്നെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അതൊരു സിംബോളിസമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ നിങ്ങൾക്കൊരു വാസന ഉണ്ടാകും. An aroma of Christ, the aroma of the kingdom. നിങ്ങൾക്ക് ഞാൻ ഈ ദാഹം തരുന്നു. നിങ്ങൾ എന്റെ വചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനും അതിനെ പഠിക്കാനും എന്റെ ആത്മാവിന്റെ നയിക്കലിലൂടെയും സഭയുടെ പ്രബോധനങ്ങളിലൂടെയും അതിൻ്റെ രഹസ്യങ്ങളിലേക്ക് കടക്കാനും ഞാൻ നിങ്ങൾക്ക് ദാഹം തരുന്നു. വരുവിൻ, എൻ്റെ അടുത്ത് വരുവിൻ, വരുവിൻ എന്റെ അടുത്ത് വരെയും എന്റെ അടുത്ത് വരുവിൻ, എന്നിൽ നിന്ന് പഠിക്കുവിൻ. എന്റെ ആത്മാവും എന്റെ ജ്ഞാനവും നിങ്ങൾ സ്വീകരിക്കുവിൻ. നിങ്ങളുടെ ജ്ഞാനത്തിലൂടെ ഉള്ള സംസാരങ്ങൾ നിർത്തുവിൻ. നിങ്ങളുടെ അധരങ്ങളിൽ എന്റെ ജ്ഞാനമുണ്ടാകട്ടെ. എന്റെ ജ്ഞാനം, നിങ്ങളുടെ ജ്ഞാനമല്ല, എന്റെ ജ്ഞാനം. നിങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുവിൻ. എന്റെ ജ്ഞാനം നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ? ആമേൻ, ആമേൻ, ആമേൻ.